guys, welcome to another episode of Dubai Vlogs Part 2. നമ്മൾ ഒരു ഇതുവരെ എക്സ്പീരിയൻസ് ചെയ്യാത്ത ഒരു സംഭവത്തിലോട്ടാണ് പോവാൻ പോണേ, വിച്ച് ഈസ് യാട്ട് റൈഡ്. ദുബായ് മറീന എന്ന് പറഞ്ഞൊരു സ്ഥലത്തിലാണ് അതുള്ളത്. ഇച്ചിരി ദൂരെയാണ്. നമ്മൾ മെട്രോ ഒക്കെ പിടിച്ച് അവിടെ നിന്ന് കുറച്ച് വാക്കബിൾ ഡിസ്റ്റൻസ് ആണെന്ന് തോന്നുന്നു. ഇന്ന് നമ്മുടെ അജണ്ട ലിസ്റ്റില് വേറൊരു സ്ഥലം കൂടെ കാണുന്നുണ്ട്, വിച്ച് ഈസ് നത്തിങ് ബട്ട് ദ ഗ്രീൻ പ്ലാനറ്റ്, റെയിൻ ഫോറസ്റ്റ്, പിന്നെ ലിവിങ് ബീയിങ്സ് അണ്ടർ ദ സീ, അതായത് ഈ മീനും ആമയും ഒക്കെ ആയിരിക്കും, ടേർട്ടിൽ. ലെറ്റ്സ് ഗോ. ഐ വിൽ ഷോ യു ഗൈസ്. പറ്റുന്നത്ര ഞാൻ എടുക്കാം, ബിക്കോസ് ഐ എം നോട്ട് എൻ എക്സ്പെർട്ട്, ഡിസ്ക്ലെയിമർ. സോ ലെറ്റ്സ് ഗോ ഗൈസ്. ഇപ്പൊ മണി 8:30 എല്ലാരും ഉണ്ട്. ഇതൊക്കെ ഓരോ വലിയൊരു എക്സ്പീരിയൻസ് ആയിരിക്കും തോന്നുന്നു. ഇതുവരെ ചെയ്തിട്ടില്ല ഇങ്ങനത്തെ ഒരു സാഹസം. യാട്ട് ക്ലബിൽ ഇറങ്ങി നമ്മൾ ഇപ്പോൾ എക്സ്ക്ലൂസീവ് യാട്ട്സ് എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു സൈറ്റിൽ കയറി ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എക്സ്ക്ലൂസീവ് യാട്ട്സ് തപ്പി നമ്മളിങ്ങനെ നടക്കുവാണ്. 10 AM ആണ് നമ്മുടെ സ്ലോട്ട്. ഇവിടെ കുറേ എക്സ്ക്ലൂസീവ് യാട്ട്സിൻ്റെ യാട്ട് കാണുന്നുണ്ട്. സോ ഈ ടിക്കറ്റ് നമ്മൾ ഓൺലൈനായി ബുക്ക് ചെയ്തത് കാണിച്ചിട്ട് നമുക്കിതിനകത്ത് കയറാം. ഹലോ ഗൈസ്, അങ്ങനെ നമ്മൾ ബോർഡിംഗ് പാസസ് മേടിച്ചു. ഞാൻ ഇച്ചിരി ടെൻഷനായി പോയി, കാരണം മിറാക്കിൾ ഗാർഡൻസിൽ നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്തത് കാണിച്ചപ്പോൾ ഇത് അക്സെപ്റ്റഡ് എല്ലാം പറഞ്ഞ് ഇച്ചിരി സീൻ ഉണ്ടാക്കി. പക്ഷേ ഇപ്രാവശ്യം അത് കറക്റ്റായിട്ട് അവർ ഓക്കെ പറഞ്ഞില്ല. അപ്പോൾ നമ്മൾ ചെക്ക് ഇൻ ചെയ്തു, ബോർഡിംഗ് പാസസ് കിട്ടി. സോ ദിസ് ഈസ് ഫൺ. ഇതൊരു നല്ലൊരു ഷോപ്പാണ്, ഞാൻ ചുറ്റി കാണിച്ചത്. ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഇച്ചിരി ഒരു പൊടിക്ക് ലവ് സ്ട്രെസ് ഉണ്ട്, പക്ഷേ ഇങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ബോർഡിംഗ് പാസിന്. എക്സൈറ്റഡ്? ഗുഡ്, കൂൾ. അപ്പോൾ നമ്മൾ 5 മിനിറ്റ് പോസ്റ്റായിട്ട് നമ്മൾ പോവാണ്. ഇതാണ് വ്യൂ ഗൈസ്, ഇതാണ് വ്യൂ. ഇതാണ് നമ്മുടെ പൊളിയാണ്. നമ്മളിതിൻ്റെ അകത്ത് കയറാൻ പോവാണ്. ഓ മൈ ഗോഡ്. നമ്മൾ കയറിയിരുന്നു. വെയിലുണ്ട്, പക്ഷേ നമുക്ക് സഹിക്കാം. പാട്ടൊക്കെ ഇട്ടുകൊണ്ട് നമുക്കിങ്ങനെ വൈബ് ചെയ്തുകൊണ്ട് തന്നെ. We also met a Malayali from Thrissur, so we felt very happy. കാരണം
സേഫ് ഡാ. ഭയങ്കര ചൂടായതുകൊണ്ട് ഞാൻ ഇതൊക്കെ കെട്ടി എൻ്റെ സ്ഥിരം ഹെയർ സ്റ്റൈലാക്കി ബിസിനസ് ബേയിലോട്ട് പോവാൻ DMCC മെട്രോ സ്റ്റേഷനിലോട്ടാണ് നമ്മൾ നടക്കണേ. സോ ദാറ്റ് ഇറ്റ്സ് മോർ ഈസിയർ ദാൻ ക്യാബ് കേട്ടോ. ശരിക്കും യാത്ര റൈഡൊക്കെ കഴിഞ്ഞ് ക്ഷീണിച്ച് നമ്മൾ റൂമിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ പോയിട്ട് ഫുഡ് ഓർഡർ ചെയ്യണോ ഉണ്ടാക്കണോ എന്ന് അവിടെ എത്തിയിട്ട് നമുക്ക് ഡിസൈഡ് ചെയ്യാം. ഇത്രയും വലിയ ഹോട്ടൽ, അറബിയിലെ സിറ്റി പ്രീമിയം ഹോട്ടൽ അപ്പാർട്ട്മെന്റ്സ്, ഇവിടെയാണ് നമ്മൾ താമസിക്കണേ. അമ്മ ഇവിടെ ചപ്പാത്തിയൊക്കെ റെഡിയാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ചപ്പാത്തി മേക്കറായി. ലഞ്ചിന് വേണ്ടി ചപ്പാത്തിയും കടലക്കറിയും. ഇവിടെ കുക്കർ ഇല്ലാത്തതുകൊണ്ട് കടല നമ്മൾ ചൂടുവെള്ളത്തിൽ ഓൾറെഡി സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഓവർനൈറ്റ്. പിന്നെ ഇന്ന് കാലത്ത് അത് ഒന്ന് തിളച്ച് ഇതാക്കി. വാവ്, ഇറ്റ് ലുക്സ് സോ ടേസ്റ്റി. കടലക്കറി ആൻഡ് ചപ്പാത്തി. ഈ ഒരു അപ്പാർട്ട്മെന്റ് റൂംസ് മേടിക്കാൻ ഒരു പ്രത്യേക കാര്യമുണ്ട് കേട്ടോ. കാരണം നമ്മൾ കുറേ ട്രാവൽ ചെയ്തിട്ടുണ്ട് ചെറുതാകുമ്പോൾ. അപ്പോഴൊക്കെ ചുമ്മാ ഹോട്ടൽ റൂംസ് ആയിരുന്നു, അതും പാക്കേജസ് ആയിരുന്നു. അപ്പോൾ ഇങ്ങനെ രാവിലെ പോവാ, വേഗം 8 മണിക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാവും, ഫ്രീ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാകും സമയമാക്കി. അപ്പോൾ ഓടി പോയി കഴിക്കണം. കഴിച്ച തൃപ്തി ഉണ്ടാവില്ല. അടുത്ത ദിവസം വല്ല വയറ്റിളക്കോ പ്രശ്നമോ എന്തെങ്കിലും ഉണ്ടാവും ചെയ്യും. പിന്നെ പെട്ടെന്ന് ഓടണം, സൈറ്റ് സീയിങ് കാണണം, ഇന്ന സമയത്ത് എത്തണം. ജസ്റ്റ് സോ ഹരിബറി. കാലം ഭേദം ഐ തോട്ട് ഓക്കെ, ഇപ്രാവശ്യം നമ്മൾ ഇൻഡിവിജ്വൽ ആയിട്ട് തന്നെ പോവാം. വി വിൽ ഓൾസോ ബിക്കം വൺ അമോങ് ദുബായ് സിറ്റിസൺ എന്നൊക്കെ. got this apartment rooms. അപ്പോൾ നമ്മൾ തന്നെ ഫുഡ് ഉണ്ടാക്കി നമ്മൾ തന്നെ കഴിക്കുക. സോ വൺ തിങ്, നോ വയറുവേദന, ഗുഡ് ഫോർ ദ ഗട്ട് ആൻഡ് ഇറ്റ് ഫീൽസ് ലൈക്ക് ഹോം. സോ wherever you go you make it a home feeling. That's the policy. It doesn't feel weird. അമ്മമ്മയൊക്കെ വിളിച്ചുകൊണ്ട് പോകുമ്പോൾ ഷീ ഓൾസോ ഫീൽസ് ഫൈൻ. ഓ വീടെത്തിയാ എന്നാണ് ചോദിക്കുന്നത്, അല്ലാണ്ട് ഹോട്ടലെത്തിയോ എന്നല്ല. സോ ദാറ്റ് മേക്സ് എ ഹ്യൂജ് difference. Just think about it when you guys travel outside and you guys need a room to book. Okay. ഗ്രീൻ പ്ലാനറ്റും വിശേഷവുമായി നമുക്ക് അടുത്ത ആഴ്ച കാണാം. കാരണം there is so much to see guys and I've worked so hard for you guys to see it. So don't forget to like, share and subscribe my YouTube channel. Also comment down your thoughts. Okay. So അടുത്ത വീഡിയോയുമായി നമുക്ക് അടുത്ത ആഴ്ച കാണാം. Ta-ta!